ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈഫ് ഈസ് പി എസ് സി കോച്ചിങ്. പ്രിലിമിനറി എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? കമല ഹാരിസ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യൻ വംശജ കമല ഹാരിസ് ആണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? അക്കിത്തം അച്യുതം നമ്പൂതിരിയുടേത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടേത്. നിലവിലെ കേന്ദ്ര മാനവ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രി ആരാണ്? രമേശ് പൊക്രിയാൽ. നിലവിലെ കേന്ദ്ര മാനവ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രി രമേശ് പൊക്രിയാലാണ്. അംഗനവാടി അധ്യാപകർ പുതുതായി അറിയാൻ പോകുന്നത് ഏത് പേരിലാണ്? ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചേഴ്സ് എന്ന പേരിൽ. അംഗനവാടി അധ്യാപകർ പുതുതായി അറിയാൻ പോകുന്നത് ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചേഴ്സ് എന്ന പേരിലാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 തയ്യാറാക്കിയ സമിതിയുടെ ചെയർമാൻ ആരാണ്? കെ കസ്തൂരിരംഗൻ. ദേശീയ വിദ്യാഭ്യാസ നയം 2020 തയ്യാറാക്കിയ സമിതിയുടെ ചെയർമാൻ കെ കസ്തൂരിരംഗനാണ്. യങ് ബംഗാൾ പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ഹെൻറി വിവിയൻ ഡെറോസിയോ. യങ് ബംഗാൾ പ്രസ്ഥാനം സ്ഥാപിച്ചത് ഹെൻറി വിവിയൻ ഡെറോസിയോ ആണ്. ഇന്ത്യൻ സമൂഹത്തിൻ്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യ വ്യക്തി ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ സമൂഹത്തിൻ്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യ വ്യക്തി രാജാറാം മോഹൻ റോയിയാണ്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച സംവാദ് കൗമുദി ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്? ബംഗാളി ഭാഷയിൽ. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച സംവാദ് കൗമുദി ബംഗാളി ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ബംഗാളിലെ ആദ്യകാല വർത്തമാനപത്രം ഏതായിരുന്നു? സുലഭ് സമാചാർ. ബംഗാളിലെ ആദ്യകാല വർത്തമാനപത്രമാണ് സുലഭ് സമാചാർ. രാജാറാം മോഹൻ റോയ് മിറാത്തുൽ അക്ബർ പുറത്തിറക്കിയത് ഏത് ഭാഷയിലാണ്? പേർഷ്യൻ ഭാഷയിൽ. രാജാറാം മോഹൻ റോയ് മിറാത്തുൽ അക്ബർ പുറത്തിറക്കിയത് പേർഷ്യൻ ഭാഷയിലാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. നീലം കർഷകരുടെ ദുരിതത്തെപ്പറ്റി ഗാന്ധിജിയെ അറിയിച്ചതാരാണ്? രാജ്കുമാർ ശുക്ല. നീലം കർഷകരുടെ ദുരിതത്തെപ്പറ്റി ഗാന്ധിജിയെ അറിയിച്ചത് രാജ്കുമാർ ശുക്ലയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് റൗലറ്റ് നിയമം പാസാക്കിയ വർഷമേതാണ്? 1919. ബ്രിട്ടീഷ് പാർലമെൻറ്റ് റൗലറ്റ് നിയമം പാസാക്കിയ വർഷം 1919. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷമേതാണ്? 1917. 1917 ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷമേതാണ്? 1888. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രധാന പ്രാദേശിക വാദങ്ങൾ ഏതൊക്കെയാണ്? മാംഗോ ഷവർ, ലൂ, കാൽ ബൈശാഖി എന്നിവ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രധാന പ്രാദേശിക വാദങ്ങളാണ് മാംഗോ ഷവർ, ലൂ, കാൽ ബൈശാഖി എന്നിവ. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാദം ഏതാണ്? മാംഗോ ഷവർ. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാദമാണ് മാംഗോ ഷവർ. മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന പ്രാദേശിക വാദം ഏതാണ്? മാംഗോ ഷവർ. മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന പ്രാദേശിക വാദം മാംഗോ ഷവർ ആണ്. ലക്ഷദ്വീപിലും കേരളത്തിലെ തീരപ്രദേശങ്ങളിലും 2017 നവംബറിൽ ആഞ്ഞടിച്ച ഉഷ്ണമേഖലാ ചക്രവാതം ഏതാണ്? ഓഖി. ലക്ഷദ്വീപിലും കേരളത്തിലെ തീരപ്രദേശങ്ങളിലും 2017 നവംബറിൽ ആഞ്ഞടിച്ച ഉഷ്ണമേഖലാ ചക്രവാതമാണ് ഓഖി. വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 7-ാം സ്ഥാനം. വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 7-ാമതാണ്. ദരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറമേതാണ്? മഞ്ഞ നിറം. ദരാതലീയ ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം മഞ്ഞയാണ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം എവിടെയാണ്? കവരത്തി. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്?
36 ദ്വീപുകൾ. ലക്ഷദ്വീപ് സമൂഹത്തിലെ ആകെ ദ്വീപുകളുടെ എണ്ണം 36. ലക്ഷദ്വീപിൽ ജനവാസമുള്ള ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? 11. ലക്ഷദ്വീപിൽ ജനവാസമുള്ള ദ്വീപുകളുടെ എണ്ണം 11. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തി. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? നിക്രോം. ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം നിക്രോമാണ്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? അൽനിക്കോ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോയാണ്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഇരുമ്പിൻ്റെ ഏത് അയിരിൽ നിന്നാണ്? ഹേമറ്റൈറ്റ്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഇരുമ്പിൻ്റെ അയിരായ ഹേമറ്റൈറ്റിൽ നിന്നുമാണ്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം ഏതാണ്? 1951. 1951 ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണ്? 2015 ജനുവരി 1. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1. ചൂട് നീരുറവയായ മണികരൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശിൽ. ചൂട് നീരുറവയായ മണികരൻ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. കേരളത്തിൽ സുരംഗ കിണറുകൾ കാണപ്പെടുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിൽ സുരംഗ കിണറുകൾ കാണപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ബില്ലിന് അന്തിമ അംഗീകാരം നൽകുന്നത് ആരാണ്? രാഷ്ട്രപതി. പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ബില്ലിന് അന്തിമ അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതിക്ക്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരം രാഷ്ട്രപതിക്കാണ് ഉള്ളത്. ലോക് അദാലത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങളുടെ കോടതി. ലോക് അദാലത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ജനങ്ങളുടെ കോടതി എന്നാണ്. മനുഷ്യൻ്റെ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഹീമോഗ്ലോബിൻ. മനുഷ്യൻ്റെ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിനാണ്. നിശ്വാസവായുവിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? 15%. 15% ഓക്സിജനാണ് നിശ്വാസവായുവിലുള്ളത്. കര, നാവിക, വ്യോമസേനകളുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കര, നാവിക, വ്യോമസേനകളുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചത് ആർക്കാണ്? ജനറൽ സാം മനേക്ഷായിക്ക്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചത് ജനറൽ സാം മനേക്ഷായിക്കാണ്. താജ്മഹലിൻ്റെ സംരക്ഷണ ചുമതല ഏത് അർദ്ധസൈനിക വിഭാഗത്തിനാണ് ഉള്ളത്? CISF. താജ്മഹലിൻ്റെ സംരക്ഷണ ചുമതല CISF എന്ന അർദ്ധസൈനിക വിഭാഗത്തിനാണ് ഉള്ളത്. നിലവിലെ ഇന്ത്യയിൽ എത്ര ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി ഉള്ളത്? 6. നിലവിൽ ഇന്ത്യയിൽ 6 ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി ഉള്ളത്. രാഷ്ട്രപതിയായ പ്രഥമ വനിത ആരാണ്? പ്രതിഭ പാട്ടീൽ. രാഷ്ട്രപതിയായ പ്രഥമ വനിത പ്രതിഭ പാട്ടീലാണ്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? VR കൃഷ്ണയ്യർ. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ കേരളീയൻ VR കൃഷ്ണയ്യറാണ്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1993 ഡിസംബർ 3. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഡിസംബർ 3. ശങ്കരൻ എന്നത് ഏത് നവോത്ഥാന നായകൻ്റെ ബാല്യകാല നാമമായിരുന്നു? പണ്ഡിറ്റ് KP കറുപ്പൻ്റേത്. ശങ്കരൻ എന്നത് പണ്ഡിറ്റ് KP കറുപ്പൻ്റെ ബാല്യകാല നാമമായിരുന്നു. ശൈശവഗ്രന്ഥി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? തൈമസ് ഗ്രന്ഥി. ശൈശവഗ്രന്ഥി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്രന്ഥി തൈമസ് ഗ്രന്ഥിയാണ്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്?
ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ചിപ്കോ പ്രസ്ഥാനമാണ്. അന്നജത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? അമിലേസ്. അന്നജത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നിയാണ് അമിലേസ്. വായുമണ്ഡലത്തിൽ കാണുന്ന ഓക്സിജൻ്റെ ത്രയറ്റോമിക് രൂപം ഏതാണ്? ഓസോൺ. വായുമണ്ഡലത്തിൽ കാണുന്ന ഓക്സിജൻ്റെ ത്രയറ്റോമിക് രൂപം ഓസോണാണ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായ പേരാലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഫൈക്കസ് ബംഗാളിൻസിസ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായ പേരാലിൻ്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളിൻസിസ് എന്നാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തേതാണ്? ഏഴാമത്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാമതാണ്. ഏത് നദിയിലാണ് ദൂധ്സാഗർ വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്? മണ്ടോവി നദിയിൽ. മണ്ടോവി നദിയിലാണ് ദൂധ്സാഗർ വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയത് ഏത് വർഷമാണ്? 1882. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടിയത് 1882. രാഗമാല എന്ന ഗ്രന്ഥം രചിച്ച സംഗീതജ്ഞനാരാണ്? താൻസൻ. രാഗമാല എന്ന ഗ്രന്ഥം രചിച്ച സംഗീതജ്ഞൻ താൻസനാണ്. ഏറ്റവും ഗുരുത്വാകർഷണ ബലമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും ഗുരുത്വാകർഷണ ബലമുള്ള ഗ്രഹം വ്യാഴമാണ്. ഹൃദയത്തിൻ്റെ മേൽ അറകളെ വിളിക്കുന്ന പേരെന്താണ്? ഓറിക്കിളുകൾ. ഹൃദയത്തിൻ്റെ മേൽ അറകളെ വിളിക്കുന്ന പേര് ഓറിക്കിളുകൾ എന്നാണ്. ക്ഷീരപഥത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഗാലക്സി ഏതാണ്? ആൻഡ്രോമീഡ. ക്ഷീരപഥത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഗാലക്സിയാണ് ആൻഡ്രോമീഡ. വിലാസിനി ആരുടെ തൂലികാനാമമാണ്? എം കെ മേനോൻ്റെ. എം കെ മേനോൻ്റെ തൂലികാനാമമാണ് വിലാസിനി. വേലിത്തമ്പി ദളവയുടെ ജന്മസ്ഥലം എവിടെയാണ്? തലക്കുളം. കന്യാകുമാരി ജില്ലയിലെ തലക്കുളത്താണ് വേലിത്തമ്പി ദളവയുടെ ജന്മസ്ഥലം. തത്വമസി ആര് രചിച്ച കൃതിയാണ്? സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോട് രചിച്ച കൃതിയാണ് തത്വമസി. മനുഷ്യനിൽ ദഹനം ആരംഭിക്കുന്ന ഭാഗം ഏതാണ്? വായ. വായയിൽ വച്ചാണ് മനുഷ്യനിൽ ദഹനം ആരംഭിക്കുന്നത്. ഭക്ഷണത്തെ ആമാശയത്തിൽ എത്തിക്കുന്ന അന്നനാളത്തിൻ്റെ ചലനം ഏതാണ്? പെരിസ്റ്റാൾസിസ്. ഭക്ഷണത്തെ ആമാശയത്തിൽ എത്തിക്കുന്ന അന്നനാളത്തിൻ്റെ ചലനമാണ് പെരിസ്റ്റാൾസിസ്. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? പി എൻ പണിക്കർ. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് പി എൻ പണിക്കരാണ്. ഇന്ത്യയുടെ മാഗ്നാർക്കാർട്ട എന്ന് വിളിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 3. ഇന്ത്യയുടെ മാഗ്നാർക്കാർട്ട എന്ന് വിളിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം 3. ഏറ്റവും ആവൃത്തി കൂടിയ നിറം ഏതാണ്? വയലറ്റ്. ഏറ്റവും ആവൃത്തി കൂടിയ നിറം വയലറ്റാണ്. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? വിവേകോദയം. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പത്രം വിവേകോദയമാണ്. ദക്ഷിണ മധ്യ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? സെക്കന്ദരാബാദ്. ദക്ഷിണ മധ്യ റെയിൽവേയുടെ ആസ്ഥാനം സെക്കന്ദരാബാദാണ്. ഏലത്തൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏത് പുഴയാണ്? കോരപ്പുഴ. ഏലത്തൂർ പുഴ എന്നറിയപ്പെടുന്നത് കോരപ്പുഴയാണ്. പയസ്വിനി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ചന്ദ്രഗിരി പുഴ. പയസ്വിനി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ചന്ദ്രഗിരി പുഴയാണ്. കരക്കാറ്റിന് കാരണമാകുന്ന താപപ്രസരണ രീതി ഏതാണ്? സംവഹനം. കരക്കാറ്റിന് കാരണമാകുന്ന താപപ്രസരണ രീതിയാണ് സംവഹനം. രവീന്ദ്രനാഥ ടാഗോർ ആരെയാണ് ദേശ് നായിക എന്ന് വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്ര ബോസിനെ. രവീന്ദ്രനാഥ ടാഗോർ സുഭാഷ് ചന്ദ്ര ബോസിനെയാണ് ദേശ് നായക് എന്ന് വിശേഷിപ്പിച്ചത്. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ബ്രഹ്മഗിരി മലനിര. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മഗിരി മലനിരകളിലാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ളയായിരുന്നു. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? തൂവാല വിപ്ലവം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി
കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? പാനിപ്പത്ത്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് പാനിപ്പത്താണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ദിവസം കാണാം. താങ്ക് യു.